ഹായ് എവരോൺ, വെൽക്കം ടു മൈ ചാനൽ. ഇന്ന് നമ്മൾ കുറച്ച് ഇൻ്റർവ്യൂ ക്വസ്റ്റ്യൻസാണ് കാണുന്നത് എച്ച് എൽ എന്ന് പറഞ്ഞ കമ്പനിയുടെ. അപ്പോൾ ആദ്യത്തെ ചോദ്യം എന്താണെന്ന് കഴിഞ്ഞാൽ, ചെക്ക്ഡ് എക്സെപ്ഷനും അൺചെക്ക്ഡ് കസ്റ്റം എക്സെപ്ഷൻസും ഏത് ക്ലാസ്സാണ് എക്സ്റ്റെൻഡ് ചെയ്യുന്നതെന്ന്. ചെക്ക്ഡ് കസ്റ്റം എക്സെപ്ഷൻ ആണെങ്കിൽ എക്സെപ്ഷൻ ക്ലാസ് ആയിരിക്കും എക്സ്റ്റെൻഡ് ചെയ്യുന്നത്. അൺചെക്ക്ഡ് കസ്റ്റം എക്സെപ്ഷൻ ആണ് റൺ ടൈം എക്സെപ്ഷൻ ക്ലാസ് ആയിരിക്കും എക്സ്റ്റെൻഡ് ചെയ്യുന്നത്. പിന്നെ വെയിറ്റും നോട്ടിഫൈ മെത്തേഡ് ഏത് ക്ലാസിൻ്റെ ആണ്? ആ മെത്തേഡ്സ് എന്ന് ചോദിച്ചാൽ വെയിറ്റ് നോട്ടിഫൈം ഒബ്ജക്റ്റ് ക്ലാസിൻ്റെയാണ്. സ്ലീപ്പ് എന്ന് പറയുന്നത് നമ്മുടെ ത്രെഡ് ക്ലാസ്സസിൻ്റെയാണ്. അപ്പോൾ അതിൻ്റെ വ്യത്യാസം എന്ന് വെച്ച് കഴിഞ്ഞാൽ, വെയിറ്റ് എന്ന് പറയുമ്പം നമ്മൾ ഒബ്ജക്റ്റിൻ്റെ ലോക്ക് എടുക്കും, സിൻക്രണൈസ് കോൺസെപ്റ്റിലാണ് യൂസ് ചെയ്യുന്നത്, നോട്ട് സ്റ്റാറ്റിക്കായിട്ടുള്ള മെത്തേഡാണ്. സ്ലീപ്പ് എന്ന് പറയുമ്പം അത് ത്രെഡിൻ്റെ ഇത് മെത്തേഡാണ്, സ്റ്റാറ്റിക്കാണ്. അപ്പോൾ സിൻക്രണൈസ് കോൺസെപ്റ്റ് യൂസ് ചെയ്യണമെന്നില്ല, ലോക്ക് ഉണ്ടാവുകയില്ല. പിന്നെ ഹൈബർനേറ്റിൻ്റെ ഗെറ്റും ലോഡും. ഗെറ്റ് എന്ന് പറയുമ്പോൾ നമ്മൾ ഒരു വാല്യൂ ആ ടൈമിൽ തന്നെ ഒബ്ജക്ട്സിനെ ഫുള്ളായിട്ട് ഡേറ്റാബേസിനെ ഹിറ്റ് ചെയ്യിപ്പിക്കും. ലോഡെന്ന് പറയുമ്പോൾ ഡേറ്റാബേസിനെ അപ്പോൾ ഹിറ്റ് ചെയ്യത്തില്ല, ഒരു പ്രോക്സി ഒബ്ജക്ട്സിനെ ഉണ്ടാക്കിയിടും. പിന്നെ ഗെറ്റ് എന്ന് പറയുമ്പോൾ നമ്മൾ ഐ ഡി ഇപ്പോൾ നമ്മൾ പ്രസൻറ്റ് ചെയ്തില്ലെങ്കിൽ ആ സമയത്ത് നമ്മൾ നൾ എന്ന് പറഞ്ഞ വാല്യൂ ആയിരിക്കും ഗെറ്റ് റിട്ടേൺ ചെയ്യുന്നത്. ലോഡിൻ്റെ കേസിലാണെങ്കിൽ ഒബ്ജക്റ്റ് നോട്ട് ഫൗണ്ട് എക്സെപ്ഷൻ ആയിരിക്കും ത്രോ ചെയ്യാൻ പോകുന്നത്. പിന്നെ അപ്ഡേറ്റും മേജും. അപ്പോൾ അപ്ഡേറ്റ് എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അത് നമ്മൾ രണ്ട് സെഷൻസ് ഉണ്ടെങ്കിൽ ഒരു സെഷൻസ് ഓൾറെഡി ക്ലോസ് ചെയ്തു, അതിന് മുമ്പിലത്തെ സെഷനിലെ ആ ഡേറ്റ എടുത്തിട്ട് അപ്ഡേറ്റ് ചെയ്യാൻ ശ്രമിക്കുകയാണെങ്കിൽ അപ്ഡേറ്റ് എന്ന് പറയുന്ന സ്റ്റേറ്റ്മെൻറ്റ് ഡോട്ട് അപ്ഡേറ്റ് എന്ന് പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റ് എക്സെപ്ഷൻസ് ത്രോ ചെയ്യും. പക്ഷേ മെർജ് ആണെങ്കിൽ അത് പ്രോബ്ലം ഒന്നുമില്ലാതെ മെർജ് ആയിപ്പോവും. അതാണ് ഇത് തമ്മിലുള്ള വ്യത്യാസം. പിന്നെ ട്രങ്കേ ഡ്രോപ്പ് ഡിലീറ്റ് എന്ന് പറയുമ്പം, ഡിലീറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബേസ്ഡ് ഓൺ എ വാല്യൂ നമ്മൾ കോളംസിൻ്റെ റോസ് ഡിലീറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത് ഡിലീറ്റ് ഓപ്പറേഷനിൽ. അപ്പം അത് കമ്മിറ്റ് ചെയ്യുന്നേക്കാൾ മുമ്പ് നമുക്ക് തന്നെ റോൾ ബാക്ക് ചെയ്യാൻ പറ്റും. പിന്നെ ട്രങ്കേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയല്ല, അത് ഡിലീറ്റ് ചെയ്ത് വൺസ് ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഏകദേശം കമ്മിറ്റ് പോലെയാണ്, റോൾ ബാക്ക് ചെയ്യാൻ പറ്റത്തില്ല. പിന്നെ ഡ്രോപ്പ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ ടേബിൾ സ്ട്രക്ചർ പോലും ഉണ്ടാകത്തില്ല, ഡേറ്റ വിത്ത് ടേബിൾ സ്ട്രക്ചർ ഡിലീറ്റ് ചെയ്ത് കളയും. പിന്നെ ബീൻ്റെ സ്കോപ്പ്, ബീൻ്റെ അഞ്ച് ടൈപ്പ് ഓഫ് സ്കോപ്പ് ഉണ്ട്. ഒന്ന് സിംഗിൾ ടൺ ഉണ്ട്, ഓരോ ഒരു വട്ടം മാത്രം സിംഗിൾ ഇൻസ്റ്റൻസ് ഒരു ബീനിന്, സിംഗിൾ ബീനിന് ഐ ഒ സി കണ്ടെയ്നർ ഉണ്ടാകത്തുള്ളൂ. പ്രോട്ടോടൈപ്പ് എന്ന് പറയുമ്പം ഒരുപാട് ഇൻസ്റ്റൻസ് ഉണ്ടാകുന്നുണ്ട് ബേസ്ഡ് ഓൺ സം കണ്ടീഷൻസ്. അപ്പോൾ റിക്വസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഓരോ റിക്വസ്റ്റിനനുസരിച്ച് നമ്മൾ ഓരോ പുതിയ ബീനിന്, ഒരു സിംഗിൾ ബീനിന് വേണ്ടി ഒരുപാട് ഇൻസ്റ്റൻസ് ഉണ്ടാകുന്നുണ്ട്. പിന്നെ സെഷൻ ഉണ്ട്, ഡിഫറെൻറ്റ് സെഷൻ അനുസരിച്ച് ഡിഫറെൻറ്റ് ഇൻസ്റ്റൻസ് ഉണ്ടാകുന്നുണ്ട്. പിന്നെ ഗ്ലോബൽ സെഷൻസ് ഉണ്ട്. പിന്നെ പ്രൈമറി കീ ആൻഡ് യുണീക്ക് കീ. പ്രൈമറി കീ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡസൻറ്റ് അലോ നൾ, നള്ള് അലോ ചെയ്യത്തില്ല. പിന്നെ യുണീക്ക് കീ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അലോ ഒള്ളി വൺ, ഒരു നള്ള് അലോ ചെയ്യുന്നുണ്ടാവും. ടേബിളിന് ഒരു പ്രൈമറി കീയേ കാണത്തുള്ളൂ, യുണീക്ക് കീസ് എത്ര വേണമെങ്കിലും ആകാം. യുണീക്ക് ക്ലസ്റ്റേർഡ് ഇൻഡെക്സ് ആണ് പ്രൈമറി കീ യൂസ് ചെയ്യുന്നത്, മറ്റേ നോൺ യുണീക്ക് ക്ലസ്റ്റേർഡ് ഇൻഡെക്സ് കോൺസെപ്റ്റാണ് യൂസ് ചെയ്യുന്നത്. പിന്നെ അടുത്തത് ബീൻ ഫാക്ടറി ആൻഡ് ആപ്ലിക്കേഷൻ കോൺടെസ്റ്റ്. ബീൻ ഫാക്ടറി ആൻഡ് ആപ്ലിക്കേഷൻ കോൺടെസ്റ്റ് ഐ യൂസിയുടെ രണ്ട് ടൈപ്പാണ്. ബീൻ ഫാക്ടറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എക്സ് എം എൽ ബേസ്ഡ് ആയിരുന്നു, അനോട്ടേഷൻ ബേസ്ഡ് ആയിരുന്നില്ല. ആപ്ലിക്കേഷൻ കോൺടെസ്റ്റ് എന്ന് പറഞ്ഞാൽ അനോട്ടേഷൻ ബേസ്ഡും എക്സ് എം എൽ ബേസ്ഡും എഴുതാൻ പറ്റും. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു കോൺഫിഗറേഷൻ ഫയൽ മാത്രമേ അതിനകത്ത് ആഡ് ചെയ്യാൻ പറ്റത്തുള്ളൂ ബീൻ ഫാക്ടറിക്കകത്ത്. ആപ്ലിക്കേഷൻ കോൺടെസ്റ്റിനകത്ത് നമ്പർ ഓഫ് കോൺഫിഗറേഷൻ ഫയൽസ് എത്ര വേണമെങ്കിലും പറ്റും. ഏകദേശം ലേസി ലോഡിംഗ് പോലെയാണ് ബീൻ ഫാക്ടറി. ആപ്ലിക്കേഷൻ കോൺടെസ്റ്റ് കുറച്ചൊരു അഗ്രസീവ് ലോഡിംഗ് ആണ്. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ പാരാമീറ്റേഴ്സ് എന്ന് വെച്ചാൽ, കമ്പാരിറ്റർ എന്ന് പറയുമ്പോൾ കമ്പയർ എന്ന് പറഞ്ഞൊരു മെത്തേഡാണ്, രണ്ട് പാരാമീറ്ററാണ് ഉള്ളത്. അപ്പോൾ നമ്മുടെ കളക്ഷൻ റോൾസ് ഓഡിറ്റിനകത്ത് രണ്ട് പാരാമീറ്റർ വേണം. കമ്പയറബിളിൻ്റെ അകത്ത് കമ്പയർ ടു എന്ന് പറഞ്ഞ മെത്തേഡുണ്ട്, അതിൻ്റെ അകത്താണ് ഒരു ആർഗ്യുമെൻ്റ് ആയിരിക്കും. അപ്പം കളക്ഷൻസ് റോൾസിൽ വൺ ആർഗ്യുമെൻ്റ് മതി, അത് സിംഗിൾ ടേബിളിലൊക്കെയാണ് കമ്പയറബിൾ യൂസ് ചെയ്യുന്നത്. ഓക്കെ. പിന്നെ കൺവേർട്ട് എ സ്ട്രിംഗ് ഇൻ ടു ഇൻറ്റിജർ വിതൗട്ട് യൂസിങ് ദി ഇൻബിൽറ്റ് ഫങ്ഷൻ എന്ന് പറയുമ്പോൾ, ആദ്യം അതിൻ്റെ ക്യാരക്ടർ അറേ ആക്കണം, എന്നിട്ട് സീറോയുടെ ക്യാരക്ടർ അറേ കണ്ടുപിടിച്ചിട്ട് പിന്നെ സം ഇൻ ടു സീറോ ഇൻ ടു സം ഇൻ ടു ടെൻ പ്ലസ് നമ്മുടെ ടെമ്പററി ഓരോത്തിൻ്റെ സാധനം മൈനസ് സീറോ ചെയ്തിട്ട് സം